ആകാശം മുഴുവൻ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ. 5 വയസ്സുകാരി ഒലിവിയ തന്റെ അമ്മ സാറയുടെ മടിയിലിരുന്ന് വലിയൊരു നക്ഷത്രത്തെ നോക്കുകയായിരുന്നു. അമ്മേ, ആ നക്ഷത്രം എന്താണ് ഇത്രയധികം തിളങ്ങുന്നത്? അവൾ ചോദിച്ചു. സാറ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, അതൊരു വലിയ കഥയുടെ തുടക്കമാണ്. പണ്ട് മറിയം എന്നു പേരുള്ള ഒരു നല്ല പെൺകുട്ടിയുണ്ടായിരുന്നു. ഒരു ദിവസം ദൈവത്തിന്റെ ഒരു ദൂതൻ മറിയത്തിന്റെ അടുത്തെത്തി. ആ ദൂതൻ മാലാഖയെപ്പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. സാറ കൈകൾ വിടർത്തി ആ വിസ്മയം ഒലിവിയയ്ക്ക് വിവരിച്ചു കൊടുത്തു. ദൈവത്തിന്റെ മകനായ യേശു നിന്റെ മകനായി ജനിക്കാൻ പോകുന്നു എന്ന് ദൂതൻ പറഞ്ഞു. മറിയത്തിന് വലിയ സന്തോഷമായി. താമസിയാതെ മറിയവും ഭർത്താവ് ജോസഫും കൂടി ഒരു ദൂരയാത്ര പുറപ്പെട്ടു. അമ്മ കഥ തുടർന്നു. അവർ ബെത്ലഹേം എന്ന പട്ടണത്തിലെത്തിയപ്പോൾ നേരം ഒരുപാട് വൈകിയിരുന്നു. അവിടെയെല്ലാം വലിയ തിരക്കായിരുന്നു. താമസിക്കാൻ ഒരിടം തേടി ജോസഫ് ഓരോ വീടുകളിലും കയറിയിറങ്ങി. സാറ ഒലിവിയയുടെ കൈകളിൽ പതുക്കെ തട്ടി. ഒടുവിൽ ഒരു പാവം മനുഷ്യൻ അവർക്ക് തന്റെ കാലിത്തൊഴുത്തിൽ താമസിക്കാൻ ഇടം നൽകി. അവിടെ പശുക്കളും ആടുകളും ഉണ്ടായിരുന്നു. പുല്ല് നിറഞ്ഞ ആ കൊച്ചുവീട് വളരെ ചൂടുള്ളതായിരുന്നു. സാറ വിവരിച്ചു. ആ രാത്രിയിൽ ആ കാലിത്തൊഴുത്തിൽ വെച്ച് മറിയം കുഞ്ഞു യേശുവിനെ പ്രസവിച്ചു. അവൾ ആ കുഞ്ഞിനെ മൃദുവായ തുണിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. അമ്മയുടെ വാക്കുകളിൽ വലിയൊരു മാന്ത്രികതയുണ്ടായിരുന്നു. അതേസമയം ദൂരെയുള്ള വയലിൽ ആടുകളെ നോക്കിയിരുന്ന ഇടയന്മാരുടെ മുന്നിൽ പെട്ടെന്ന് വലിയൊരു വെളിച്ചം തെളിഞ്ഞു. ദൈവത്തിന്റെ ദൂതന്മാർ ആകാശത്തുനിന്ന് പാട്ടുപാടുന്നത് അവർ കണ്ടു. ഒലിവിയ അത്ഭുതത്തോടെ കണ്ണുതള്ളിയിരുന്നു. ഇടയന്മാർ വേഗം ഓട്ടി ആ കാലിത്തൊഴുത്തിലെത്തി. അവർ കുഞ്ഞു യേശുവിനെ കണ്ടു വണങ്ങി. ആ കുഞ്ഞുമുഖം കണ്ടപ്പോൾ അവരുടെ പേടിയെല്ലാം മാറി സന്തോഷമായി. സാറ ഒലിവിയയുടെ മുഖത്ത് തലോടി. ദൂരെയുള്ള രാജ്യങ്ങളിൽ നിന്ന് 3 ജ്ഞാനികൾ ആ വലിയ നക്ഷത്രത്തെ നോക്കി അവിടെയെത്തി. അവർ കുഞ്ഞിനായി സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും സമ്മാനമായി നൽകി. സാറ തന്റെ വിരലുകൾ കൊണ്ട് നക്ഷത്രത്തിന്റെ വഴി കാണിച്ചു. യേശു ജനിച്ചത് ലോകത്തിന് മുഴുവൻ സ്നേഹവും സമാധാനവും നൽകാനാണ്. നമ്മളെല്ലാവരെയും ദൈവം ഒരുപാട് സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ആ കുഞ്ഞ്, സാറ പറഞ്ഞു. ഒലിവിയ അമ്മയെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ മനസ്സിൽ ആ വലിയ നക്ഷത്രം ഇപ്പോഴും തിളങ്ങുന്നുണ്ടായിരുന്നു.